ഈ അന്ന് ഉണ്ടാക്കിയ സ്വിമ്മിംഗ് പൂളിൽ ഒന്ന് റീസെറ്റ് ചെയ്യണം. നിറച്ച് ഉണ്ടോ നീരൊക്കെയാണ്. അപ്പോൾ ഒന്ന് റീസെറ്റ് ചെയ്യണം. നമ്മുടെ പൂള് നല്ല വെടിപ്പായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഈ കേസ് നമുക്ക് ചാക്കോളം ഇടാം. കേളിടുന്ന കേസ് ഞങ്ങൾ കാണിക്കുന്നില്ല, നല്ല ലെങ്ത് ആവും. ഈ കേസ് നമ്മൾ സ്വിമ്മിംഗ് പൂളിലേക്ക് വെള്ളം ഒഴിച്ച് തുടങ്ങിയിട്ടുണ്ട്. വേണ്ട ഇങ്ങനെ വെള്ളം നിറയട്ടെ. ഈ സ്വിമ്മിംഗ് പൂളിൽ വെള്ളം ഫുള്ള് കേസ് നമ്മൾ നിറച്ചിട്ടുണ്ട്. ഇതാ കണ്ടോ കേസ് 12 മണി ആയിട്ടുള്ളൂ. നമുക്ക് ഒരു വൈകുന്നേരമൊക്കെ ആയിട്ട് ചാടുന്നുണ്ട്.